ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു സ്പിന്നർപുരം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ഒരു വ്യൂ പോയിൻ്റാണിത്. റബ്ബർ തോട്ടമാണ്. റബ്ബർ തോട്ടത്തിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ നല്ലൊരു വ്യൂ കാണാം. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കണ്ടോ? ഇതുപോലെ പാറകളാണ്. ഞങ്ങൾ അതിലെയാണ് വന്നത്. ആ റോഡിൽ കൂടെയാണ് ഞങ്ങൾ വന്നത്. കണ്ടോ, അതിൻ്റെ മുകളിലൊക്കെ മൊത്തം പാറയാണ്. റബ്ബർ തോട്ടമാണിത്. ശരിക്കും പാറ ആയിരുന്ന സ്ഥലം അവർ വെട്ടി റബ്ബർ തോട്ടമാക്കി. ഒരു മലപ്രദേശമാണ്. ഇതൊരു മല ഏരിയ, കയറ്റവും ഇറക്കമുള്ളൊരു സ്ഥലമാണ് മൊത്തം. താഴെ കാണുന്നുണ്ടോ? JCBയോ അങ്ങനെ എന്തോ കിടപ്പുണ്ട് അവിടെ. ഞങ്ങൾ വന്ന വഴി ദേ അതാണ്. റോഡ് കണ്ടോ? ആ റോഡിലെയാണ് ഞങ്ങൾ വന്നത്. കണ്ടോ? ഒരാൾ മരം കയറി അവിടെ ഇരിപ്പുണ്ട്. കാണിച്ചു തരാം. അധികം കാണാനൊന്നുമില്ല. ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ ഇതിലെ വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് കയറിയെന്നേ ഉള്ളൂ. ഒരാൾ സിസ്റ്റർ മുകളിൽ നിൽക്കുകയാണ്. അവളുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യും. ഇതൊരു വണ്ടി ഇവിടെ കിടക്കുകയാണ്, റബ്ബറിൻ്റെ തൈയും വെച്ച്. സൈഡിൽ കൂടെയൊക്കെ റബ്ബർ കൊള്ളികളാണ് മൊത്തം. കണ്ടോ? അവിടെയൊക്കെ വീടുകളുണ്ട്. മലനിരകൾ പോലത്തെ ഒരു സ്ഥലമാണ് ഇത്. കണ്ടോ വീടുകൾ? കണ്ടോ? കണ്ടോ കല്ല്? അപ്പോൾ ഇത്രയേ ഉള്ളൂ, അധികമൊന്നുമില്ല. ഇവിടെ വന്നാൽ ജസ്റ്റ് ഇങ്ങനെ ഒരു വ്യൂ പോയിൻ്റ് കാണാം, അത്രേ ഉള്ളൂ. വേറെ ഒന്നുമില്ല ഇവിടെ. ജസ്റ്റ് ഒരു വീഡിയോ ഇട്ടെന്നേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാൻ വരേക്കും ബൈ.